അമ്മുവിൻ്റെ അടുക്കളയിൽ നിന്നും ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു ബൺ റെസിപ്പിയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ഹണി ഗ്ലേസ് ബീഹൈവ് ബൺസ്. ഇത് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 2 കപ്പ് മൈദ അഥവാ ഓൾ പർപ്പസ് ഫ്ലവർ, 1 സ്പൂൺ ഈസ്റ്റ്, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി, 1/4 കപ്പ് വെജിറ്റബിൾ ഓയിൽ. വെജിറ്റബിൾ ഓയിലിന് പകരം നമുക്ക് ബട്ടർ ആണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ബട്ടർ യൂസ് ചെയ്താൽ ഒന്നുകൂടെ സോഫ്റ്റ് ആയിരിക്കും. ആവശ്യത്തിന് ഉപ്പ്. ഇവിടെ ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്. ഈ മുട്ടയുടെ വെള്ള മാത്രം നമുക്ക് മതി. ഇത് ഹണി ഗ്ലേസ് എഗ് വാഷിന് വേണ്ടിയിട്ടുള്ളതാണ്. ഒരു ഗ്ലാസ്സിൽ നമുക്ക് 1/2 കപ്പ് ചെറിയ ചൂടുവെള്ളം എടുക്കാം. ഇത് നമുക്ക് ഈസ്റ്റ് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഡയറക്റ്റ് മൈദയുടെ കൂടെ തന്നെ കുഴയ്ക്കാൻ നേരത്ത് നമുക്ക് ഡയറക്റ്റ് ആഡ് ചെയ്യാം. ഇതിപ്പോൾ ഞാനിവിടെ പ്രൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് ഡ്രൈ ഈസ്റ്റാണ്. അതുകൊണ്ട് അതൊന്ന് പ്രൂവ് ചെയ്യാൻ വെക്കണം. ചെറു ചൂടുവെള്ളത്തിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഈസ്റ്റ് ചേർക്കാം. ഇതിലേക്ക് നമുക്കിനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാൽപ്പൊടി കൂടെ ആഡ് ചെയ്യാം. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊരു 10-15 മിനിറ്റിലേക്ക് ഇതൊന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം, മാറ്റി വെക്കണം. ഇനി ഞാനിവിടെ ഒരു വലിയ ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേണ്ടുന്ന മൈദ അഥവാ ഓൾ പർപ്പസ് ഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 കപ്പ് മൈദയാണ്. അത് ഞാൻ ഈ വലിയ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈസ്റ്റിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന വെജിറ്റബിൾ ഓയിൽ, 1/4 കപ്പ് വെജിറ്റബിൾ ഓയിൽ. ഈ വെജിറ്റബിൾ ഓയിലിന് പകരം നമുക്ക് റൂം ടെമ്പറേച്ചറിലുള്ള 1/4 കപ്പ് ബട്ടർ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഞാൻ ചേർത്തു. ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ചപ്പാത്തി മാവിനേക്കാളും കുറച്ച് കൂടെ ലൂസായിട്ടുള്ള ഒരു പരുവമാണ് ഇതിന് നമുക്ക് വേണ്ടത്. ആവശ്യമെങ്കിൽ നമ്മൾ 1 കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ 1/2 കപ്പ് നമ്മൾ ചൂടുവെള്ളം ഉപയോഗിച്ചു ഓൾറെഡി. നമുക്ക് വേണമെങ്കിൽ ബാക്കി വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം നമ്മൾ കുഴയ്ക്കുന്നതിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. 1 കപ്പ് മുഴുവൻ വെള്ളം നമുക്ക് ആവശ്യം വരത്തില്ല. അത് വേണ്ടുന്നത് ചേർത്ത് കൊടുത്ത് ചപ്പാത്തി മാവിനേക്കാളിലും കുറച്ചുകൂടെ ലൂസായിട്ടുള്ള പരുവത്തിൽ നമുക്കിത് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴയ്ക്കണം. ഏകദേശം ഒരു 5 മിനിറ്റ് 10 മിനിറ്റോളം നമ്മളിത് നന്നായിട്ട് നീഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. നന്നായി നീഡ് ചെയ്ത് വരുമ്പോൾ ബണ്ണ് ഒന്നുകൂടെ സോഫ്റ്റ് ആയിട്ട് വരും. നല്ലപോലെ തന്നെ നമുക്ക് കുഴച്ചെടുക്കണം. നമ്മൾ കുഴച്ച് കഴിഞ്ഞിട്ട് ഒരു വാം പ്ലേസിൽ നമുക്കിതൊന്ന് മൂടി വെക്കേണ്ടതുണ്ട്. നമുക്കതിന് മുമ്പ് ഇതിനകത്ത് 1 സ്പൂൺ ബട്ടർ ഇതൊന്ന് ഈ മാവിൻ്റെ പുറത്തൊന്ന് തടവി കൊടുക്കാം. ജസ്റ്റ് അതൊന്ന് ഗ്രീസ് ചെയ്ത് ആ മാവൊന്ന് വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം അത് പൊങ്ങാനായിട്ട് കുറച്ചുകൂടെ മാവ് സോഫ്റ്റായി വരാൻ നമുക്കത് ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും.
ഒന്ന് നീഡ് ചെയ്ത് കുറച്ചുകൂടെ ബട്ടർ നമുക്ക് അതിൻ്റെ സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഒന്നുകൂടെ നമുക്ക് കുറച്ചുകൂടെ ഒരു ബട്ടർ ഒന്ന് തൂത്ത് നമുക്കതൊന്ന് എടുത്ത് മാറ്റി വയ്ക്കാം. കുറച്ചുകൂടെ ഒന്ന് ബട്ടർ തേച്ച് ഇനി തുണിയിട്ട് അത് മൂടി വെക്കാനായിട്ട് ഞാൻ എടുത്ത് വയ്ക്കുകയാണ്. നനഞ്ഞൊരു ടവലെടുത്ത് നമുക്കൊരു കുറച്ച് വാം പ്ലേസിലേക്ക് ഇതെടുത്ത് മാറ്റി വെക്കാം. അതൊന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി 2 മണിക്കൂർ, ഓൾമോസ്റ്റ് 2 മണിക്കൂർ അത് വേണ്ടി വരും. നമുക്കൊന്ന് പ്രൂവ് ചെയ്യാനായിട്ട്, പൊങ്ങി വരാനായിട്ട് വെക്കാം, എടുത്ത് മാറ്റി വെക്കാം. ചിലപ്പോൾ നമ്മുടെ റൂം ടെമ്പറേച്ചറിൻ്റെ അനുസരിച്ച് അതിന് 1 മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ, നമുക്ക് എക്സാക്ട്ലി നമുക്ക് പറയാൻ പറ്റത്തില്ല, എന്നാലും 1 മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ നമുക്കത് വെക്കാം. ഹണി ഗ്ലേസ് എഗ് വാഷിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 സ്പൂൺ ഹണി എടുത്തിട്ടുണ്ട്, 1 മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട്, 2 സ്പൂൺ ബട്ടർ എടുത്തിട്ടുണ്ട്. ബട്ടർ നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ളത് എടുക്കണം. ഇവിടെ പിന്നെ വെളുത്ത എള്ള് എടുത്തിട്ടുണ്ട്, അത് ജസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കാം, ഹണി ഗ്ലേസിനുള്ള മിക്സ് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. മുട്ടയുടെ വെള്ളം ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ച് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഇത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടറും കൂടെ ചേർത്ത് എഗ് വൈറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം വേണം നമുക്ക് അതിനകത്തേക്ക് ഹണി ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ തേൻ മതിയാവും. എടുത്തു വെച്ചിരിക്കുന്ന തേനും കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ നന്നായി ബീറ്റ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. കാരണം അത് മുട്ടയുടെ വെള്ളമായിട്ട് നല്ലതായിട്ട് യോജിച്ച് വരണമല്ലോ. നമ്മൾ മാറ്റി വെച്ചിരുന്ന മാവ് ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഓൾമോസ്റ്റ് ഡബിളായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു 1.5-1.25 മണിക്കൂറായി ഞാനിത് മാറ്റി വെച്ചിട്ട്. ഒന്നുകൂടെ നമുക്കിത് നീഡ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസ് ആക്കി നമുക്കെടുത്ത് മാറ്റി വെക്കണം. ഗ്രീസ് ചെയ്ത ഒരു ബേക്കിംഗ് ട്രേയിലേക്കാണ് ഞാനൊരു ബേക്കിംഗ് ട്രേ ഇവിടെ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ചെറിയ ബോൾസ് ആയിട്ട് ഉരുട്ടി വെക്കുകയാണ്. ഈ സമയം ഞാൻ നമ്മുടെ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. 180 ഡിഗ്രിയിൽ ഒരു 5 to 10 മിനിറ്റ്സ് നമുക്കത് ഓവൻ പ്രീ ഹീറ്റ് ചെയ്ത് വെക്കാം. ചെറിയ ചെറിയ ബോൾസ് ആയിട്ടാണ് ഞാനിവിടെ ഉരുട്ടിയെടുക്കുന്നത്, ഓരോ ചെറിയ ചെറിയ ബൺസിന് വേണ്ടിയിട്ട്. അത് നമ്മൾ ബീഹൈവിൻ്റെ ഷേപ്പിലാണ് ട്രെയിൽ അറേഞ്ച് ചെയ്യുന്നത്. അതിനുവേണ്ടി നമുക്ക് ഓരോ ചെറിയ ബോൾസ് നന്നായിട്ട് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരുട്ടി കൈകൊണ്ടൊന്ന് ഉരുട്ടിയെടുക്കണം. ഇത് കണ്ടോ, ബീഹൈവിൻ്റെ ഷേപ്പിലാണ് ഞാനിതിവിടെ അറേഞ്ച് ചെയ്യുന്നത്. കാണുമ്പോൾ തന്നെ നമുക്കറിയാം ബീഹൈവിൻ്റെ ഒരു ഷേപ്പ് വരുന്നുണ്ട്. ഇതുകൊണ്ടാണ് അതിന് അങ്ങനത്തെ പേര് വന്നിരിക്കുന്നത്, ബീഹൈവ് ബൺസ്ന്ന്.
ഇതിൻ്റെ മുകളിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഹണി ഗ്ലേസ് എഗ് വാഷ് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇത് ഫുൾ നന്നായി ബ്രഷ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു 15 മുതൽ 20-25 മിനിറ്റ് വരെ നമുക്കിതൊന്ന് മൂടി നനഞ്ഞ ടവൽ വെച്ചിട്ട് മൂടി ഒന്നുകൂടി ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. അതിന് ശേഷമാണ് നമ്മൾ ഓവനിലേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. ഞാനിവിടെ ഇത് നന്നായി എഗ് വാഷ് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനതൊന്ന് മൂടി വെക്കാൻ പോവുകയാണ്. മൂടി വെച്ചിട്ട് നമുക്കൊരു 15-20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതെടുക്കാം. 20 മിനിറ്റ് കഴിഞ്ഞു. ഏകദേശം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് ഡബിൾ സൈസായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവനിലേക്കൊരു 25 അല്ലെങ്കിൽ 30 മിനിറ്റ് വരെ, മാക്സിമം 30 മിനിറ്റ് മതിയാവും. നമ്മുടെ ഓവൻ്റെ ഇതനുസരിച്ചാണ് നമ്മളത് ചെയ്യുന്നത്. ഞാൻ ഓവനിലേക്ക് വെക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി ഒന്ന് നമ്മൾ വെച്ചിരിക്കുന്ന ഹണി ഗ്ലേസ് എഗ് വാഷ് ഞാനിവിടെ ഒന്നുകൂടെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്നുകൂടെ ബ്രഷ് ചെയ്തതിന് എഗ് വാഷ് കൊടുത്തതിന് ശേഷം നമുക്കിത് ഓവനിലേക്ക് വെക്കാം. നമ്മൾ ഓൾറെഡി അത് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓവൻ 180 ഡിഗ്രിയിൽ നമുക്ക് ഈ 20 to 25 or 30 മിനിറ്റ്സ് 20, 25, 30 വരെ. കാരണം അത് നിങ്ങളുടെ ഓവൻ്റെ ഹീറ്റും കാര്യങ്ങളൊക്കെ അനുസരിച്ചിരിക്കും. ഓരോ ഓവനും അത് ഡിഫറൻസ് ആയിരിക്കും. എനിക്കത് 20 മുതൽ 25 മിനിറ്റ് വരെ മതി എൻ്റെ ഓവനിൽ. ഞാനിതിനകത്തേക്ക് വെളുത്ത എള്ളി ഞാൻ കുറച്ച് ഗാർണിഷിന് വേണ്ടി എടുത്ത് വെച്ചിട്ടുള്ളത് അത് ഞാൻ തൂവി കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വെളുത്ത എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഓവനിലേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനിലേക്ക് നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഞാനൊരു 22 മിനിറ്റ് ബേക്ക് ചെയ്ത് എടുത്തതാണിത്. സെറ്റായി എല്ലാം റെഡിയായി നന്നായി വന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഇത് ഹണി ഗ്ലേസ് എഗ് വാഷ് കൊടുത്തതുകൊണ്ട് അതിനൊരു സ്വീറ്റ്നെസ് ഉണ്ട് അതിൻ്റെ ടോപ്പിങ്ങിൽ. എന്നാലും നമുക്ക് ആവശ്യമെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഹണി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഹണി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം. നമുക്കിതൊന്ന് എടുത്തു നോക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, നല്ല ഫ്ലഫി ആയിട്ടാണ്. പുറത്തുനിന്ന് മേടിക്കുന്ന ബണ്ണ് പോലെയൊക്കെ തന്നെ ഫ്ലഫി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഈ സൈഡുകൾ നോക്കുമ്പോൾ അറിയാം. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു ഫോർ വാച്ചിങ്.